ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഉമജ്ഞാനതിമിരസ്യാനാനാഞ്ചനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാംവദൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി തിരുനാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമകാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി തിരുനാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. ശ്രീ രാധാ ഗോവിന്ദന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണ മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യമതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാ കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗാഃ സർവേ സംസൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം നൃണാം ക്രിയാ യോഗാഃ സർവേ സംസൃതി ഹേതവഃ. ഏവം നൃണാം ക്രിയാ യോഗാഃ സംസൃതി ഹേതവഃ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാഃ പരേ. കൽപ്പിതാ പരേ.
ഹരേ കൃഷ്ണ. ഏവം അപ്രകാരം ഉള്ള മനുഷ്യരുടെ ക്രിയായോഗ സർവപ്രവർത്തനങ്ങളും സർവേ സർവതും സംസൃതി ഭൗതിക അസ്തിത്വം ഹേതവ കാരണങ്ങൾ തേ അവ ഏവ നിശ്ചയമായും ആത്മകർമ്മവൃക്ഷം വിനാശായ വധിക്കുന്നു കൽപ്പത്തെ കാര്യക്ഷമമായി തീരുക കൽപ്പിതേ ഹരേ കൃഷ്ണ മാതാജി, ഇന്നലെ 32 ഇനി എടുക്കേണ്ടുന്നത് ശ്ലോകം. പരേ അതീന്ദ്രിയന് വിവർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമിഷ്ഠ പ്രഭുപാദിച്ചേ. അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരുന്നു. നമ്മള് ഇന്നലെ 31 വരെ എടുത്തത്, അതിന് മുമ്പത്തെ ദിവസം നമ്മൾ 32, 33 എടുത്തു. അത് അതിന് ശേഷമാണ് 28, 29, 30, 31. കാരണം ആ മാതാജിക്ക് മുമ്പേ എടുത്ത മാതാജിക്ക് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു. അപ്പൊ ഇനി 34ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത്. ശരിയാണ് മാതാജി പറയുന്നത് ശരിയാ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇവിടെ ഈ ഒരു സിറ്റുവേഷൻ എന്താണ്? നാരദ ബ്രഹ്മർഷി തന്റെ പൂർവ്വകാല ചരിത്രമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്, അല്ലെ? പൂർവ്വകാല ചരിത്രം. ഇപ്പൊ നമ്മുടെ പൂർവ്വകാലം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗുണമുണ്ടാവുക? നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ കുടുങ്ങി പോവുകയുള്ളൂ, അല്ലെ? നമുക്ക് നമ്മളെ പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞ ഒരു പ്രയോജനമില്ല. പക്ഷെ നാരദ ബ്രഹ്മർഷി ഈ പറയുന്നതൊക്കെ എന്താണ്? വല്ല കഷ്ടപ്പാടോ ദുഃഖങ്ങളെ കുറിച്ചോ എന്തെങ്കിലാണോ പറയുന്നത് നമ്മളോട്? അല്ല, അല്ലെ? ഭക്തിയുത സേവനത്തിൽ എങ്ങനെ സ്ഥായി ആയിട്ട് ഇരിക്കാൻ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള കുട്ടിക്ക് സാധിച്ചു, അതിന്റെ ബാക്കിയായിട്ട് നാരദ ബ്രഹ്മർഷിയായിട്ട് പിന്നീട് ജനിക്കാനും സാധിച്ചു, അല്ലെ? പിന്നീട് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് നാരദ മഹർഷിയായിട്ട് ശുദ്ധഭക്തനായിട്ട് വരാനും സാധിച്ചു. അപ്പൊ അങ്ങനെ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, നേഹാ വിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു കാര്യങ്ങളിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാണ്. നമ്മളെയൊക്കെ ഭക്തന്മാരാകാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടിയാണ് ശ്രീമദ് ഭാഗവതത്തില് ഈ കഥകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഭക്തി വേദാന്തികള് പ്രസാദം, ഉച്ഛിഷ്ട പ്രസാദം, മഹാപ്രസാദം, അല്ലെ? മഹാമഹാപ്രസാദം എന്നാണ് പറയാ. ഭക്തന്മാര് കഴിച്ച ഭക്ത അവശേഷ എന്ന് പറയുന്നത് മഹാമഹാപ്രസാദാണ്. ആ മഹാമഹാപ്രസാദം കഴിച്ചത് കൊണ്ടാണ് നാരദ ബ്രഹ്മർഷിക്ക് എന്തില് രുചി വന്നത്? ഭഗവാന്റെ കഥകൾ കേൾക്കാനും ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ ഒരു രുചി വന്നത്. അങ്ങനെ അവർ പിന്നെ അത് കഴിഞ്ഞിട്ടോ ആ പ്രസാദം കഴിച്ചതിന് ശേഷം ഭക്തി വേദാന്തികൾ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ പറഞ്ഞു കൊടുത്തപ്പോ വളരെ ശ്രദ്ധാപൂർവം വിനയത്തോടുകൂടി ഇതൊക്കെ ശ്രവിക്കാനുള്ള സൗഭാഗ്യവും ആർക്കുണ്ടായി? നാരദ ബ്രഹ്മർഷിക്കുണ്ടായി. അങ്ങനെ രജസ് തമസ് ആയിട്ടുള്ള എല്ലാ ഗുണങ്ങളിൽ നിന്നും പുറത്തു കടന്ന് ഭക്തിയിൽ ഉറച്ചു നിൽക്കാനും നിർവിഘ്നം ഭഗവാന് ഭക്തി ചെയ്യാനും നാരദ ബ്രഹ്മർഷിക്ക് സാധിച്ചു. അപ്പോ കഴിഞ്ഞ 33, 32, 33 ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് എന്താണ്? അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ്വ പ്രശ്നങ്ങളും താപത്രയ ക്ലേശങ്ങളും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിധിച്ചിരുന്നത്. അപ്പൊ ആ ഭക്തി വേദാന്തികള് രഹസ്യജ്ഞാനം ഉപദേശിച്ചു എന്ന് പറഞ്ഞു, അല്ലെ? ആ രഹസ്യജ്ഞാനം എന്തായിരുന്നു? എല്ലാ കാര്യങ്ങളും, എല്ലാ കർമ്മങ്ങളും കർമ്മഫലങ്ങളും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് സമർപ്പിക്കുക. ഭഗവാന് ആത്മസമർപ്പണം ചെയ്ത് ഭഗവാന് സമർപ്പിക്കുക. എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിക്കുക. അതാണ് ആ ഭക്തി വേദാന്തികൾ ഉപദേശിച്ച രഹസ്യമായ ജ്ഞാനം എന്ന് പറഞ്ഞത്, അല്ലെ? അങ്ങനെ ചെയ്തപ്പോ എന്ത് സംഭവിച്ചു? നമ്മുടെ ഈ ഭൗതിക ബന്ധനത്തിന് കാരണമായിട്ടുള്ള അതേ പദാർത്ഥം തന്നെ നമ്മുടെ മുക്തിക്കും കാരണമായി ഭവിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെ? നമ്മൾ അന്ന് വായിച്ചതാണ് നമ്മള്. അതായത് നമ്മള് എങ്ങനെയാണോ ഒരു പാമ്പിന്റെ വിഷം അതിന് മരുന്നായി ഭവിക്കുന്നത്, അതുപോലെ നമ്മൾ ഇവിടെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം, പാൽ ഉൽപ്പന്നങ്ങൾ കഴിച്ചത് കൊണ്ട് വയറിനുണ്ടാകുന്ന അസ്വസ്ഥത പാലിന്റെ തന്നെ മറ്റൊരു ഉൽപ്പന്നമായ തൈര്, അതില് എന്തെങ്കിലും മെഡിസിൻ ഒക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതെയാകുന്നത് പോലെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള ബന്ധനത്തിന് കാരണമാകുന്ന അതേ കാര്യം തന്നെ നമ്മള് മുക്തിക്കും ഉപകാരപ്രദമാവും. എങ്ങനെ ചെയ്യുമ്പോ? ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോ, എല്ലാം ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യുമ്പോ അത് മുക്തിക്ക് കാരണമായി ഭവിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നു, അതിന്റെ ബാക്കിയാണ് ഇവിടെ. അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ, അപ്പോ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥായിയായ ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരുന്നു. ഏത് കർമ്മം കൊണ്ടാണോ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ബന്ധനസ്ഥരായിട്ടിരിക്കുന്നത്, അതേ കർമ്മങ്ങള്
ഈ കർമ്മവൃക്ഷത്തിന്റെ, എന്താണ് ഈ കർമ്മവൃക്ഷം? എല്ലാവരും ഭഗവത്ഗീതയില് ഒരു അശ്വത്ഥ വൃക്ഷത്തെ കുറിച്ച് പഠിച്ചത് ഓർമ്മയുണ്ടോ? 15 മാതാജി. ആ കർമ്മവൃക്ഷമാണ് ഇവിടെ പറയുന്നത്. ആ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരുന്നു ഏതാണോ നമ്മളെ ബന്ധിപ്പിക്കുന്നത്, അതേ കർമ്മങ്ങൾ തന്നെ നമ്മളെ ഈ ബന്ധനമുക്തരാക്കി മാറ്റുന്നു. എങ്ങനെയാണെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ. അർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജീവാത്മാക്കൾ നിരന്തരമായി വ്യാപൃതമാകുന്ന സുഖോപഭോഗ കർമ്മങ്ങളെ ഭഗവത്ഗീതയിൽ ആൽമരത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ അവ ആഴത്തിൽ വേരൂന്നവയാകുന്നു. കർമ്മഫലം ആസ്വദിക്കാനുള്ള പ്രവണത ഉള്ളിടത്തോളം കാലം കർമ്മ സ്വഭാവത്തിന് അനുസൃതമായി ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ആത്മാവിന്റെ ദേഹാന്തരപ്രാപ്തി അവിരാമം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതായി വരുന്നു. ഈ ആസ്വാദന പ്രവണതയെ ഭഗവത് ദൗത്യ സേവന വ്യഗ്രതയിലേക്ക് വ്യതിചലിപ്പിക്കാൻ ഒരു പക്ഷേ സാധ്യമായേക്കാം. അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം ഒരാളുടെ പ്രവർത്തനം കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതയായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഇനിയും ആസ്വദിക്കാനുള്ള ഒരു സ്വഭാവം അതെല്ലാവർക്കും ഉണ്ട് അല്ലെ? നമ്മൾ അധ്വാനിക്കുന്നതൊക്കെ നമുക്ക് തന്നെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു അമ്മ കുട്ടിയെ വളർത്തുന്നത് ആ കുട്ടി നാളെ എന്നെ സംരക്ഷിക്കണം, എന്റെ ഇഷ്ടങ്ങളൊക്കെ നടത്തി തരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അല്ലെ? പക്ഷെ അതേ കർമ്മം തന്നെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ അതൊക്കെ ഭഗവാൻ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ആ കുട്ടിയെ വളർത്തുക എന്നുള്ളത് എന്നെ ഭഗവാൻ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടിയാണ്. ആ കുട്ടി എന്നെ സംരക്ഷിച്ചാലും ഇല്ലെങ്കിലും ഇത് എന്റെ ഡ്യൂട്ടിയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കർമ്മബന്ധനത്തിലാക്കുന്നു, മറ്റൊന്ന് നമ്മളെ ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അത് ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ അതിലേക്കൊന്ന് തിരിയുന്ന പക്ഷം നമ്മുടെ ഈ കർമ്മബന്ധനം എന്തായി മാറുന്നു? ഭക്തിയുത സേവനമായി മാറുന്നു. അതായത് കർമ്മയോഗത്തിൽ അഥവാ സ്വാഭാവികമായ പ്രവണതയുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതരായിരിക്കെ ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ നമ്മൾ ചെയ്യുന്ന അതേ കർമ്മം തന്നെയാണ്, ചെറിയൊരു ട്വിസ്റ്റ്, ഒരു ചെറിയൊരു ചേഞ്ച് ആണ്. നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ചേഞ്ച് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ അവിടെ ചേഞ്ച് ചെയ്യുന്നില്ല. ഇത് എനിക്ക് വേണ്ടി, എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി എന്നതിന് പകരം ഇത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി, ഭഗവാന് ആസ്വദിക്കാൻ വേണ്ടി എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ അതിനെ മാറ്റുകയാണ്. ചെറിയൊരു ചേഞ്ചസ് ആണ് അതിൽ വരുത്തുന്നുള്ളൂ അല്ലെ? അതായത് കൃഷ്ണ അവബോധം, അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അതേ കർമ്മം തന്നെയാണ് ചെയ്യുന്നത്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അതിനെ എന്ത് തരാൻ പറ്റുന്നു എന്നാ പറയുന്നത്? ആത്മീയ പരിപൂർണത പ്രാപ്തമാകുന്ന മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇവിടെ ആത്മാ എന്ന പദം സർവ ഫലോദിഷ്ട കർമ്മ വിഭാഗങ്ങളെയും സൂചിപ്പിക്കുന്നു. നിർണയം എന്തെന്നാൽ സർവഫലോദിഷ്ട കർമ്മങ്ങളുടെയും മറ്റ് കർമ്മങ്ങളുടെയും പരിണാമത്തെ ഭഗവത് സേവനവുമായി കൃത്യമായ രീതിയിൽ യോജിപ്പിക്കുന്ന പക്ഷം ഇതിനുമേൽ വർദ്ധിതമായ കർമ്മം ഉത്പത്തിയാകുന്നത് അവസാനിക്കുകയും കർമ്മവൃക്ഷമാകുന്ന ആൽവൃക്ഷത്തിൽ സമ്പൂർണ്ണ ഭൂകാണ്ഡത്തെയും സമൂലം നശിപ്പിക്കുകയും മാത്രമല്ല, കർമ്മം നിർവഹിക്കുന്നവനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വഹിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആത്മ എന്ന പദം ഇവിടെ ഫലോദിഷ്ട കർമ്മങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം സംസ്കൃതത്തില് ഒരേ വേർഡ് പല കോണ്ടെക്സ്റ്റില് പല അർത്ഥങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കോണ്ടെക്സ്റ്റില് ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ പറഞ്ഞു തരുന്നു, സർവ്വ ഫലോദിഷ്ട കർമ്മങ്ങളുടെയും മറ്റ് കർമ്മങ്ങളുടെയും പരിണാമത്തെ ഭഗവത് സേവനമായി കൃത്യമായി യോജിപ്പിക്കുന്ന പക്ഷം, അതായത് നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് നമുക്ക് സന്തോഷം കിട്ടണമെന്ന് കരുതി നമ്മൾ ചെയ്യുന്ന അതേ പ്രവൃത്തി ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയൊരു എന്താ പറയാ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് മാത്രം മതി ഭഗവാന്റെ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവത് സേവനമായി മാറാൻ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുവൊന്നും വേണ്ട അല്ലെ? ചെറിയ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാത്രം ഒന്ന് ചേഞ്ച് ആക്കിയാൽ അത് ഭഗവത് സേവനമായിട്ട് മാറും. സർവപ്രഥമമായി വേദവിജ്ഞാനികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും നിഷ്കളങ്കരുമായുള്ള ഭക്ത സംസർഗം കാക്ഷിക്കണമെന്നാണ് സംക്ഷേപം. ആ സംസർഗത്താൽ പുതുഭക്തൻ ശാരീരികമായും മാനസികമായും പരമദിവ്യോത്തമ പുരുഷനെ അനിയന്ത്രിതമായ പ്രേമയുദ്ധ സേവനം സമർപ്പിക്കുന്നു. ഈ സേവന മനോഭാവം അനുഗ്രഹാശിസ്സുകൾ ചൊരിയുന്നതിനായി മഹാത്മാക്കളെ പ്രേരിപ്പിക്കുന്നു. അപ്രകാരമുള്ള കൃപയാൽ പുതുഭക്തന്റെ മനസ്സ് ശുദ്ധഭക്തന്റെ സർവ്വ അതീന്ദ്രിയ ഗുണങ്ങളാലും പൂരിതമാകുന്നു. ക്രമേണ ഇത് അവന് സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന്റെ വ്യവസ്ഥാപിത അവസ്ഥയെയും അവയ്ക്ക് അതീതമായ പരിശുദ്ധ ആത്മാവിന്റെ ജ്ഞാനത്തെയും പരമദിവ്യോത്തമ പുരുഷനായ പരമാത്മാവുമായുള്ള അവന്റെ ശാശ്വത ബന്ധത്തെയും കുറിച്ച് മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണത്തിനുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കുന്നു. വലിയ സെന്റൻസ് ആണ് അല്ലെ?
അത് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് നമുക്ക് ഭക്ത സംസർഗം അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇവിടെ നമുക്ക് ഈ ഒരു ശ്രീല നാരദ ബ്രഹ്മർഷിയുടെ പൂർവജന്മ കഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭക്തി വേദാന്തികൾ എന്ന അവര് വന്നിട്ട് സേവനം സ്വീകരിക്കുക ആദ്യം ഉണ്ടായി അല്ലെ. ആ ഒറ്റ കാരണം കൊണ്ടാണ് പിന്നത്തെ ജന്മത്തിൽ നാരദ ബ്രഹ്മർഷിയായിട്ട് മാറാൻ ആ കുട്ടിക്ക് സാധിച്ചത്. അപ്പൊ അത്രമാത്രം ഒരു ഭക്ത സംസർഗം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ആ ഭക്തന്മാർക്ക് നമ്മൾ സേവനം ചെയ്യുകയും വേണം. അങ്ങനെ നമ്മൾ സേവനം ചെയ്യുമ്പോൾ അവർ സന്തോഷത്തോടു കൂടി നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞു തരും എന്നാണ് പറയുന്നത്. അങ്ങനെ അനുഗ്രഹം ചൊരിയുമ്പോഴാണ് നമുക്ക് ഭഗവാനില് ശ്രദ്ധ വരുന്നതും ഭഗവാനോട് താല്പര്യം വരുന്നതും ഭഗവാന്റെ കഥകൾ ശ്രവിക്കാൻ താല്പര്യം ഉണ്ടാകുന്നതും ഒക്കെ ആ ഒരു അനുഗ്രഹത്തിലൂടെയാണ്. അതായത് ഭക്തന്മാരുടെ അനുഗ്രഹത്തിലൂടെയാണ് നമുക്ക് അങ്ങനെ ഭഗവാന്റെ ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പുരോഗമിച്ചു കഴിയുമ്പോൾ ഇത് നമ്മുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരം, അതായത് നമ്മുടെ ഞാൻ ആരാണെന്ന് വ്യക്തമായി ബോധ്യമാവും അല്ലെ. ഈ ശരീരം എന്താണ്, അതിലെ സ്ഥൂല ശരീരം എന്താണ്, സൂക്ഷ്മ ശരീരം എന്താണ്, ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, നമ്മുടെ ഈ ഒരു ഭൗതിക ലോകത്ത് നമ്മൾ എന്തിനാണ് വന്നിരിക്കുന്നത്, ഈ ഒരു മനുഷ്യ ജന്മം എന്തിനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ടത്? ഭഗവാന്റെ അതീന്ദ്ര ലീലാശ്രവണത്തിലുള്ള ദൃഢമായ അഭിനിവേശമായി വികാസം പ്രാപിക്കുന്നു. അപ്പൊ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ ഉറച്ചു നിൽക്കുന്നു. ഈ ബന്ധം ശാശ്വത ബന്ധമായി സ്ഥിരീകൃത അവസ്ഥ പ്രാപ്തമാക്കിയതായി നിശ്ചയം വരുത്തിയ ശേഷം നിർവ്യക്തിഗത ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ പരമദിവ്യോത്തമ പുരുഷന്റെ പരിപൂർണ ജ്ഞാനത്തിലേക്ക് ക്രമാനുഗതമായി വികാസം പ്രാപിക്കുകയും ശുദ്ധ ഭഗവത് ഭക്തിയുത സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും ഒരാൾ പരിപൂർണനായി തീരുകയും ഉന്നത ശതമാനത്തിൽ സർവ ഭഗവത് സദ്ഗുണങ്ങളും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധ ഭക്ത സംസർഗത്തിന്റെ ഉത്തരോത്തരമായ സംവർദ്ധനം അപ്രകാരമാകുന്നു. ഒരു ശുദ്ധ ഭക്തന്റെ സംസർഗം കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ആരാണ് എന്ന് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം നിർവ്യക്തിഗത ബ്രഹ്മത്തിന്റെയും കേന്ദ്രീകൃത പരമാത്മാവിന്റെയും വ്യാപ്തിക്ക് അതീതമായ, അതായത് ഇതിനൊക്കെ അപ്പുറത്തുള്ള ഭഗവാനെ, അതായത് ഭക്തിയുത സേവനം ചെയ്യുന്നതിന് മുമ്പ് മാത്രമാണ് എന്ത് വരുന്നത്? ഈ നിർവ്യക്തിഗത ബ്രഹ്മവും പരമാത്മാവ് അല്ലെ, കേന്ദ്രീകൃത പരമാത്മാവ്, ഈ രണ്ട് സ്റ്റേജ് വരുന്നത് ഭക്തി ചെയ്യുന്നതിന് മുമ്പേ ഉള്ള സ്റ്റേജ് ആണ്. അതായത് ജ്ഞാനത്തിന്റെ തലത്തിൽ നമുക്ക് ബ്രഹ്മത്തെ മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് മെഡിറ്റേഷൻ, നമ്മള് എന്താ പറയുക, തപസ്സൊക്കെ ചെയ്യില്ലേ, നമ്മൾ ഭക്തി ചെയ്യില്ല, പക്ഷെ ഭഗവാനെ പരമാത്മാവിന്റെ രൂപത്തിൽ നമ്മൾ ധ്യാനിക്കും. ആ ഒരു സ്റ്റേജിലാണ് നമുക്ക് പരമാത്മാവ് എന്നുള്ള രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുക. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഉപരിയായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് വികാസം പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അത്തരം പുരുഷോത്തമ യോഗത്തിലൂടെ വർത്തമാന പഞ്ചഭൂതാത്മക അസ്തിത്വത്തിൽ പോലും, എന്താണ് പഞ്ചഭൂതാത്മക അസ്തിത്വം എന്ന് പറയുന്നത്? നമ്മുടെ ഈ ഭൗതിക ശരീരമാണ് അല്ലെ. ഈ ഭൗതിക ശരീരത്തിലാണെങ്കിൽ പോലും ആ വ്യക്തി എന്തായി മാറുന്നു എന്നാണ് പറയുന്നത്? ആധ്യാത്മിക ലോകത്തിലായി മാറുന്നു. ആ വ്യക്തി ശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക്, നമ്മൾ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഭൗതികതയിൽ നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള വ്യക്തിയാണ് മാറുക. അതാണ് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് പുരുഷോത്തമനുമായിട്ടുള്ള കണക്ഷൻ. യോഗ പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അറിയാം അല്ലെ, ഭഗവാനുമായിട്ടുള്ള ബന്ധമാണ് യോഗ പറയുന്നത്. അപ്പൊ ആ ഒരു ബന്ധം സ്ഥാപിക്കാൻ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സാധിക്കുന്നു. അത്രയുമാണ് ഭക്ത സംസർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള ഭക്തന്മാരെ കാണാനുള്ള അവസരം കിട്ടുവാണെങ്കിൽ, അവരിൽ നിന്ന് കേൾക്കാനുള്ള അവസരം കിട്ടുവാണെങ്കിൽ നമ്മൾ അതൊന്നും പാഴാക്കി കളയരുത്. അതൊക്കെ നമുക്ക് വളരെ വളരെ വലിയ, നമ്മൾ ചിലപ്പം വിചാരിക്കും അവരെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, അവര് പറയുന്നത് എന്താന്ന് നമുക്ക് മനസ്സിലാവില്ല. കുഴപ്പമില്ല, നമുക്കുള്ള ഈ ഭൗതികമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ് ഈ ഭാഷയൊക്കെ അല്ലെ. ആത്മീയ തലത്തിൽ എന്താണ് ഭാഷയൊന്നും വലിയ വിഷയമല്ല. അപ്പൊ അതിന് നമ്മളൊരു ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ ഭഗവാൻ തന്നെയാണ് നമുക്ക് ആ ഒരു ഭക്തിയിൽ ഉറച്ചു നിൽക്കാനുള്ള സിറ്റുവേഷൻസ് നമുക്ക് കൊണ്ടുതരും. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം നാനാധീനം ഹി ഭക്തിയോഗ സമന്വിതം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ.
യതത്ര ക്രിയത്തെ കർമ്മ ഭഗവത് പരിതോഷണം യതത്ര യതത്ര ക്രിയത്തെ ക്രിയത്തെ കർമ്മ കർമ്മ ഭഗവത് ഭഗവത് ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. യൽ ഹരേ ഏതെങ്കിലും കൃഷ്ണ. അത്ര ഈ ജീവിതത്തിൽ അഥവാ ലോകത്തിൽ ക്രിയത്തെ നിർവഹിക്കുന്ന കർമ്മ ഭഗവൽ പരമദിവ്യോത്തമ പുരുഷനെ പരിതോഷണം സംതൃപ്തിക്കായി ജ്ഞാനം വിജ്ഞാനം യൽ തൽ അപ്രകാരം വിശേഷിപ്പിക്കപ്പെടുന്ന അധീനം ആശ്രിതൻ ഹി നിശ്ചയമായും ഭക്തിയോഗ ഭക്തി സംബന്ധമായ സമന്വിതം ഭക്തിയോഗവുമായി സമന്വയിപ്പിച്ചു. വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭഗവത് ദൗത്യ സംതൃപ്തിക്കായി ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏതൊരു കർമ്മവും ഭക്തിയോഗം അഥവാ അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനമെന്നും സഹവർത്തി ഹേതു ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അതായത് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യപ്പെടുന്ന ഏത് കർമ്മവും അതിന് ഇന്നതെന്നില്ല അല്ലെ. നമ്മള് ഭഗവാന്റെ സേവനത്തിന് ഭഗവാന് പുഷ്പം അർപ്പിക്കുക, അതുപോലെ ഭഗവാനെ ആരതി ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ഭക്തിയുധ സേവനം എന്ന് പറയും. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏത് കർമ്മവും ഭക്തിയോഗം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരമ്മ കുട്ടിയെ സംരക്ഷിക്കുന്നത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതും എന്താണ്? അതും ഭക്തിയുധ സേവനമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ലൗകിക ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നമുക്ക് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് കരോഷി തശ്നാസി യജ്ജുഹോഷി ദദാസിയത് യത് തപസ്യസി കൗന്ദേയ മത് കുരുഷ്വ മദർപ്പണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താൽ അതൊക്കെ എന്താണ്? ഭക്തിയോഗം എന്നാണ് പറയുന്നത്. അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനം എന്ന് പറയുന്നത്. സഹവർത്തി ഹേതു ജ്ഞാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഈ ഭക്തിയോഗത്തിലേക്ക് വരുന്ന എന്തിനേയും അതിനെ വിളിക്കുന്നതാണ് ജ്ഞാനം എന്ന്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മം നിർവഹിക്കുന്നത് മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാകുന്നതിന് സർവദാ യോഗ്യതയായി തീരുന്നു എന്നാണ് സാമാന്യവും പ്രമുഖവുമായ ധാരണ. ചിലർ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കാണുന്നു. എന്നാൽ പരമാർത്ഥത്തിൽ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് ഭക്തിയോഗം. കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാണ് ഭക്തിയോഗം. അഥവാ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗ ആശ്രിതങ്ങളാണ്. ഈ ക്രിയായോഗം അഥവാ കർമ്മയോഗത്തെയാണ് ശ്രീനാരദൻ വ്യാസദേവന് സവിശേഷമായി നിർദ്ദേശിച്ചത്. ഇവിടെ എന്താ പറയുന്നത്? കുറെ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, ക്രിയായോഗം ഒക്കെ നമ്മൾ കേട്ടു അല്ലെ. എന്താണ് അത് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മം നിർവഹിക്കുന്നത് മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാകുന്നതിന് സർവദാ യോഗ്യനായി തീരുന്നു എന്നാണ് സാമാന്യവും പ്രമുഖവുമായ ധാരണ. അതായത് ഒരു ധാരണയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ ഈ ഭൗതിക ലോകത്ത് ജീവിക്കാൻ കുറച്ച് ശാസ്ത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ വേദം വിധിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ പ്രകാരം നമുക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്താല് നമ്മൾക്ക് അവസാനം മുക്തി കിട്ടും എന്നാണ് ഒരു സാധാരണ എല്ലാവരുടെയും വിചാരം. അതായത് ധർമ്മ അർത്ഥ കാമ മോക്ഷ ഇങ്ങനെയാണ് പറയുന്നത് അല്ലെ. വേദങ്ങൾ അങ്ങനെയാണ് നിർദ്ദേശിക്കുന്നത്. അപ്പൊ അത് പ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് കിട്ടുന്നതാണ് ഈ മോക്ഷം എന്നാണ് ഒരു ധാരണ. ചിലർ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കരുതുന്നു. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മയോഗം അല്ല അല്ലെ. അത് ഇവിടെ വ്യക്തമായി പറയാണ്. പരമാർത്ഥത്തിൽ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് ഭക്തിയോഗം. നമ്മൾ ഈ 3 യോഗവും ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. 3 പോർഷനായിട്ട്. ആദ്യത്തേത് കർമ്മയോഗ, രണ്ടാമത്തേത് ഭക്തിയോഗ, മൂന്നാമത്തേത് ജ്ഞാനയോഗം. ഈ കർമ്മയോഗവും ജ്ഞാനയോഗവും ഇത് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്? ഭക്തിയോഗത്തെ ആശ്രയിച്ചിരിക്കുന്നു. ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാണ് ഭക്തിയോഗം. അഥവാ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗ ആശ്രിതങ്ങളാണ്. ഭക്തിയോഗയെ ആശ്രയിച്ചാണ് കർമ്മയോഗവും ജ്ഞാനയോഗവും ഇരിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഭക്തി ചെയ്യുന്നുണ്ട്, ഭഗവാന് പരിപൂർണ സമർപ്പണം ചെയ്യുന്ന ഒരു വ്യക്തി. ആ വ്യക്തിക്ക് പക്ഷെ കർമ്മകാന്ഡം അതൊന്നും അറിയില്ല. അതുപോലെ ജ്ഞാനകാന്ഡം അറിയില്ല. ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവാൻ ഒന്നും അറിയില്ല. അവർക്ക് ഭഗവാന് ഭക്തി ചെയ്യാൻ മാത്രം അറിയാം. ഭക്തി ചെയ്യും, ഭഗവാൻ എല്ലാം കൊടുക്കും, ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? ഇതൊക്കെ കഴിഞ്ഞ ആളാണെന്ന് മനസ്സിലാക്കണം. ഭക്തി യോഗമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. മറ്റു 2 യോഗവും എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഭക്തിയോഗത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ക്രിയായോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭക്തിയോഗത്തെ ആശ്രയിച്ചുള്ള കർമ്മയോഗവും ജ്ഞാനയോഗവും.
അഥവാ കർമ്മയോഗത്തെയാണ്. അതായത് ഈ എങ്ങനെയുള്ള കർമ്മയോഗമാണ്? ഭക്തിയോഗയെ ആശ്രയിച്ചിരിക്കുന്ന കർമ്മയോഗ. അതിനെയാണ് ശ്രീനാരദൻ വ്യാസദേവന് സവിശേഷമായി നിർദ്ദേശിച്ചത്. ഇപ്പോ ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം എന്നുള്ള ക്രിയായോഗത്തെയാണ് വ്യാസദേവന് നാരദ ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. എന്തെന്നാൽ ഇതിന്റെ മൂലതത്വം ഭഗവാനെ സംതൃപ്തനാക്കുകയാണ്. ജീവിതത്തിന്റെ വിവിധ ക്ലേശങ്ങളെ ഭഗവത് സന്താനങ്ങളായ ജനങ്ങൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. സർവരും ഭഗവാനിൽ എത്തിച്ചേരണമെന്നും ഭഗവാനോട് ഒത്തുവസിക്കണമെന്നും ഭഗവാൻ അഭിലഷിക്കുന്നു. എന്നാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിഷത്തിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നാണ്. അപ്പോ ഇവിടെ പറഞ്ഞു തരാണ്, ഇതിന്റെ മൂലതത്വം ഭഗവാനെ സംതൃപ്തനാക്കുകയാണ്. അതായത് ഭക്തിയോഗ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഭഗവാനെ ഹാപ്പിയാക്കാൻ, അല്ലെ, ഭഗവാനെ സന്തോഷമാക്കാൻ, സംതൃപ്തനാക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ ആത്മാരാമനാണെന്നും നമുക്കറിയാം. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഭഗവാൻ നമ്മളെ സ്വീകരിക്കുന്നത്? അത് നമ്മള് ചെറിയ കുട്ടികള് ഭക്ഷണം കൊടുക്കുമ്പോ ആ കുട്ടി അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കും, അല്ലെ? ആദ്യം കൊടുക്കുമ്പോൾ അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാണ് സന്തോഷം തോന്നുന്നത്, അല്ലെ? അതുപോലെയാണ് ഭഗവാനാണ് നമുക്ക് എല്ലാം തരുന്നത്. അപ്പൊ നമ്മൾ ആ ഭഗവാനെ കൂടെ സന്തോഷിപ്പിക്കാം, ഭഗവാനെ ഓർക്കുക, ഭഗവാനെ സ്തുതിക്കുക ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പ്യൂരിഫൈ ആവാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ഈ ഭൗതിക ലോകത്തില് 3 ഗുണങ്ങളുണ്ട്: സത്ത്, രജസ്, തമസ്. ഈ ഏതെങ്കിലും ഒരു ഗുണത്തിലെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാനെ ചിന്തിക്കുകയും ഭഗവാന് സമർപ്പിക്കുകയും ഭഗവാന് കൊടുക്കുകയും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈ 3 ഗുണങ്ങളുടെയും ഉപരിയായിട്ടുള്ള വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. ഇപ്പൊ നമ്മളെ പ്യൂരിഫൈ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഭഗവാന് സന്തോഷം വരുന്നത്. നമ്മൾ നല്ല വ്യക്തിയാകുമ്പോഴും, മക്കള് നല്ലതായിരിക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് സന്തോഷമാണ്, അല്ലെ? അതേസമയം മക്കള് ചീത്തയാകുമ്പോഴോ അച്ഛനമ്മമാർക്ക് സന്തോഷം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ നല്ലതാവുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മളെ ഉപയോഗിക്കുമ്പോൾ നമ്മളാണ് വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരുന്നത്. അപ്പൊ ഭഗവാന് സന്തോഷാവും. അങ്ങനെ നമുക്ക് ജീവിതത്തിലെ വിവിധ ക്ലേശങ്ങളെ ഭഗവത് സന്താനങ്ങളായ ജനങ്ങൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങളാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളും വിവിധ ക്ലേശങ്ങളും നമുക്ക് ഉണ്ടാകുന്നുണ്ട്, അല്ലെ? ആ വിവിധ ക്ലേശങ്ങളും നമ്മൾ അനുഭവിക്കരുത് എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. പകരം ഭഗവാന്റെ അടുത്തേക്ക് പോകണം. എവിടെ ചെന്നാൽ തിരിച്ചു വരേണ്ടതില്ലയോ, എവിടെയാണോ പരമമായ ആനന്ദം ഇരിക്കുന്നത് ആ ധാമത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുക എന്നതിന്റെ അർത്ഥം വിഷത്തിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നതാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഈ വിഷം? ഈ ഭൗതിക മാലിന്യം തന്നെയാണ് ഇവിടെ വിഷം എന്ന് പറയുന്നത്. ആകയാൽ ഭഗവത് സംതൃപ്തിക്കായി കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കർമ്മകർത്താവ് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരുന്നു. ഇതിനെയാണ് വിഷം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഭൗതികമായ ആഗ്രഹങ്ങളെ, അതിനനുസൃതമായ പ്രവർത്തനങ്ങളെയുമാണ് വിഷം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ആകയാൽ ഭഗവത് താത്പര്യാർത്ഥം നിർവഹിച്ച കർമ്മത്തിന്റെ ആശ്രിതനാണ് ജ്ഞാനം. മറ്റ് വിജ്ഞാനങ്ങൾ ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുന്നില്ല. ഈ ഭക്തിയുത സേവനം ഇല്ലാത്ത ജ്ഞാനം അതിന് എന്താണ്? അതുകൊണ്ട് പ്രയോജനമില്ല. നമ്മള് 12ാമത്തെ ശ്ലോകത്തിൽ, ഇതേ അധ്യായത്തിൽ 12ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകമാണ് നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം. ഇതിന്റെ അർത്ഥം എന്താണ്? നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുക്തിക്ക് അനുയോജ്യമായ പ്രവൃത്തി എന്നാണ്. അതായത് കർമ്മം ചെയ്യാതിരിക്കൽ. നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം കർമ്മം ചെയ്യാതിരിക്കൽ, അതായത് മുക്തിക്ക് വേണ്ടിയിട്ട് കർമ്മത്തെ ഉപേക്ഷിക്കുക. പക്ഷെ അച്യുത ഭാവവർജിതം, അച്യുത ഭാവവർജിതം എന്നാണത് തിരിച്ചെഴുതുമ്പോ വരിക. അച്യുത ഭാവവർജിതം, അതായത് ഭഗവാനെ സമർപ്പിക്കാത്ത, ഭഗവാനെ വർജിച്ചിട്ടുള്ള, ഭഗവാനെ ഉപേക്ഷിച്ചിട്ടുള്ള നൈഷ്കർമ്മ്യം. അതെന്തിനാണ്? ഒരു പ്രയോജനം ഇല്ലാത്തതാണെന്നാണ് പറയുന്നത്, അല്ലെ? അങ്ങനെ ഒരു കർമ്മം കൊണ്ട്, അതായത് നൈഷ്കർമ്മ്യം കൊണ്ട് ഒരു ഗുണവും സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വിവക്ഷ എന്തെന്നാൽ മറ്റ് വിജ്ഞാനങ്ങൾ ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുന്നില്ല. വിവക്ഷ എന്തെന്നാൽ നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം എന്ന ശ്ലോകവുമായി ബന്ധപ്പെടുത്തി മുമ്പ് പ്രസ്താവിച്ചതുപോലെ അവ മോക്ഷം പോലും പ്രദാനം ചെയ്യുന്നില്ല. കളങ്കരഹിതമായ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ ജപിക്കുന്നതിലും നിരതനായ ഭക്തൻ ഭഗവത്ഗീതയിൽ അവിതർക്കിതമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവത് കൃപയാൽ ആത്മീയമായി പ്രബുദ്ധനായി തീരുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമ്മള് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാന്റെ കൃപയാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം വേണം നമുക്ക്. അങ്ങനെ നമുക്ക് ആത്മീയമായിട്ട് പ്രബുദ്ധനായി തീരാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം എടുക്കാം. കുറച്ച് വലിയ പർപ്പം.
हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण। हरे माताजी। हरे कृष्ण माता